ഇവിടെ ബോട്ടിൽ വെക്കുന്ന ഈ വഴി നമ്മൾ തിരിച്ചു വരത്തില്ല. ഫോട്ടോയോ വീഡിയോ വേണമെങ്കിൽ എടുത്തെടുത്ത് വെക്കണം. ഇതിലെ അങ്ങ് കറങ്ങി കുറച്ച് കറങ്ങി നമ്മളെ റിസോർട്ടിന്റെ ബാക്കിലൂടെ പോകും. ഫ്രണ്ടിലിരിക്കുന്നവർ വേണമെങ്കിൽ ഫ്രണ്ടിലിരിക്കാം, ഫോട്ടോ എടുക്കാം. ഇവിടെ ഇരിക്കാം. വിളിക്കുന്നു കണ്ണിക്കൊള്ളു. നാളെ ബോട്ടിംഗ് ഇല്ല. അതെ അതെ, നാളെ ഇല്ല. നമ്മൾ നാളെ രാവിലെ കാരണം ഇനി നിങ്ങൾക്ക് ഈ ബോട്ടിങ്ങിന് വേണ്ടി മാത്രമായിട്ട് എനിക്ക് വരാൻ പറ്റില്ല. ഹലോ മനോജ്. അതെ അതെ അതെ, പിന്നല്ല. അതെ അതെ അതെ. അല്ല, അത് മനോജ് അരുണായിട്ട് കോർഡിനേറ്റ് ചെയ്താൽ മതി, കുഴപ്പമില്ല. എന്തായാലും നമുക്ക് അല്ല അരുണയായിട്ട് കോർഡിനേറ്റ് ചെയ്തങ്ങ് ചെയ്താൽ മതി എന്നേ. കേട്ടോ, എന്തായാലും നമുക്ക് തിങ്കളാഴ്ചക്ക് തുടങ്ങാം. അതെ, ഓക്കെ. അങ്ങോട്ട് വേണം അല്ലേ? അല്ല, അത് അരുണയുടെ നിന്ന് മേടിച്ചിട്ട് ഞാൻ പിന്നെ അഡ്ജസ്റ്റ് ചെയ്താൽ മതിയോ? ആണോ? ഓക്കെ. എത്ര എമൗണ്ടാണ് വേണ്ടേ? എന്നാ എടുക്കുന്നത്? തിങ്കളാഴ്ചയാണോ എടുക്കുന്നത് അതോ ഇന്ന് എടുക്കുവാണോ? തിങ്കളാഴ്ച എടുക്കുവാണല്ലോ അല്ലേ? അപ്പോൾ ഞാനിപ്പോൾ പുറത്താണ്. ആക്ച്വലി ഒരു ബോട്ടിൽ ഇരിക്കുവാണ്. ഇവിടെ പോകാൻ നിൽക്കുവാണ്. ഞാനാണെങ്കിൽ നാളെ വിളിക്കട്ടെ, നാളെ അല്ലെങ്കിൽ ഇന്ന് ഈവനിങ് കുറച്ച് നേരം കഴിയട്ടെ. ഓക്കെ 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 മാഡം. താങ്ക് യു. This is what I said, it is muddy.
പകലില്ല, രാത്രി മാത്രമേ ഉള്ളൂ. ഇത് ഇവിടെ ഒരു ചെറിയ റിസോർട്ടുണ്ട്, ലാറ എന്നുണ്ട്. അതിൽ വരുന്ന ആൾക്കാരാണ്. അത് രാവിലെ ഉള്ളൂ ഇവിടെ. വൈകുന്നേരങ്ങളിൽ നമ്മളെ ഫ്ലോട്ടിംഗ് റെസ്റ്റോറൻ്റ് ഉണ്ടല്ലോ, അവിടെയാണ് ഉള്ളത്. അവിടെ ഇങ്ങനെ ഒന്നും ഉണ്ടാക്കി വെക്കത്തില്ല, ഫ്രഷാണ്. നമ്മൾ ഓർഡർ കൊടുക്കുക, അവിടെ ഉണ്ടാക്കി തരും. 15 മിനിറ്റിനകത്തുണ്ടാവില്ല. സീഫുഡ് എല്ലാം നമുക്ക് അവിടെ ചെന്നെത്താൻ നമുക്ക് കരയിൽ നിന്ന് നടന്ന് കയറാം അല്ലേ? ഇല്ല, ബോട്ടിൽ തന്നെ. ഇനി അവിടെ സമയമില്ല, അത് നമ്മളവിടെ പോകുമ്പോഴത്തേക്ക് കൂട്ടിക്കെട്ടാൻ പോകും. അതെ. അപ്പം രാത്രി കാലങ്ങളിൽ കാണില്ല. 6:30 വരെ. 6:30 നമ്മൾ കയറിപ്പെട്ട എന്ത് വേണമെങ്കിലും നമ്മൾ തെറ്റ് തീരുന്നവർ അവർ 8 മണിയായാലും അവർ ഇരിക്കും. അവരുടെ ബോട്ട് തന്നെയാണ്. അവരുടെ ബോട്ട് പിന്നെ പൈസ അർത്ഥമാണ്. പൈസ ഉണ്ട്, നല്ല പൈസ. നല്ല വെജാണല്ലേ? വെജ് കൊണ്ട് നോൺ വെജ് ഉണ്ട്. ബിരിയാണിക്ക് 250 രൂപ. ഒരു 4 മാസം ആയിരിക്കും. 9 9 മാസം. ഈ പെലിക്കനാണ്. ഇത് മീൻ കഴിക്കത്തില്ല, ചിക്കി മാത്രമേ കഴിക്കത്തുള്ളൂ. എന്നെ കഴിക്കത്തുള്ളൂ. ചിക്കി കണ്ടോ ഒരാടെ ഇരിക്കുന്നത്?
ഓട്ടം കഴിഞ്ഞില്ല. അവരുടെ എന്താ തീർന്ന ഞാൻ ഇപ്പം പറഞ്ഞപ്പോൾ അവൻ ചെയ്യാമെന്ന് പറഞ്ഞു. അവിടെ ചിപ്സ് ഉണ്ട്, നമ്മള് കയറി വന്ന പാലവണി കാണുന്നുണ്ടാവും. അതിനെ കുഴച്ച് അല്ല ഇവിടെ അവൻ പൈസ കുറച്ച് വീട്ടിൽ കുറച്ച് നമുക്ക് വയ്ക്കാൻ പറ്റില്ല. ഇല്ല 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 നമ്മള് പോളിഷ് ചെയ്യാൻ വരുമ്പോൾ അവരോട് ചെയ്യുമായിരിക്കും. ഇനിയുണ്ടെന്നോ ഇല്ല, പോളിഷ് ചെയ്യാൻ വേണ്ടി വരുമ്പോൾ ചിലപ്പോൾ അവരോട് ചെയ്യുമായിരിക്കും. എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. ഞാൻ ഓർമ്മിച്ചില്ല, സമയത്തില്ല. നീ ഓർമ്മിപ്പിച്ചോ? അല്ലെങ്കിൽ ശരിയാവില്ല. അപ്പോൾ അടുത്ത ഇത് പോളിഷ് അടിക്കാൻ വരുമ്പോൾ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കാം. ഇങ്ങനെ പറയുകയാണെങ്കിൽ നമുക്ക് അതനുസരിച്ച് പൈസ പിടിച്ചു വെച്ചിട്ട് കൊടുക്കാം. ഒരു